ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ടായിരുന്നു അല്ലെ? ചതുശ്ലോകി ചൊല്ലിക്കോളാം ഞാൻ പറയുണ്ടായിരുന്നു. നിങ്ങൾ മറക്കുന്നത് അതങ്ങ് കേട്ടല്ല. അപ്പൊ ഞാൻ എന്താ പറയണ്ടത് അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. അത് ഞാൻ പറയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മ്യൂട്ടാണ് നിങ്ങൾ അറിയുന്നില്ല. ശരി. ചെല്ലാണ് ഭഗവതി വാസുദേവായ ഒരാള് ചൊല്ലിക്കോളൂ ആരെങ്കിലും. ചൊല്ലിക്കോട്ടെ. ഒരാള്. അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തെ മാം ബുധഭാവ സമന്വിതഃ മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വതാ. ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ഇസ്കോൺ മംഗളൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 14 അല്ലെ? എന്താണ് അധ്യായം 14? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ, ആ ത്രിഗുണങ്ങള് കൊണ്ട് നമുക്ക് വളരെ എന്താ പറയാ, കുറെ അധികം നമ്മളെ സ്വാധീനിക്കുന്നതാണ് അല്ലെ? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കാരണം കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മള് അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങനെയാകും എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. കാരണം ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ സ്വഭാവം വരുന്നത്. അതനുസരിച്ചാണ് നമ്മളെ പ്രവൃത്തികൾ വരുന്നത്. അതനുസരിച്ച് നമ്മള് ചെയ്യുന്ന കർമ്മ അനുസരിച്ചാണ് അടുത്ത ജന്മത്തില് നമ്മൾ ആരാകും അല്ലെങ്കിൽ ഏത് യോനിയിൽ ജനിക്കുന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ത്രിഗുണങ്ങള് വളരെയധികം നമ്മളെ ബാധിക്കുന്നതാണ്. കാരണം നമ്മൾ പറഞ്ഞു അപ്പൊ ത്രിഗുണങ്ങളിൽ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് തമോ ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണത്തിന്റെ അധിപൻ ആരാണ്? പരമപുരുഷൻ ഭഗവാൻ. പരമപുരുഷൻ ഭഗവാൻ അല്ലെ? ഭഗവാന്റെ ഏത് മഹാവിഷ്ണു. ഏത് മൂർത്തിയാണ് അത്? ഏത് രൂപത്തെ പറയണ നമ്മള് അറിയാമോ? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ രജോ ഗുണത്തിന്റെ അധിപനോ? ബ്രഹ്മാവ്. മഹാദേവൻ തമോ ഗുണത്തിന്റെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ഭഗവാൻ വാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്മനയാ സർവേ പരാം സിദ്ധിമിതോ ഗത. 。 . 。 . 。 . 。 . 。 . 。 . 。 . 。 . 。 . 。 。 . 。 . 。 . 。 . 。 . 。 . 。 。 . 。 。 . 。 . 。 。 . 。 。 . 。 。 . 。 。 . ഹരേ
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. ഇപ്പൊ ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ളത്? ആ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തെ പറ്റി നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ഏതറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ആ ത്രിഗുണങ്ങളെ കുറിച്ച്, നമ്മൾ ഈ പറഞ്ഞ ആ ത്രിഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് എന്ത് ചെയ്യാൻ സാധിച്ചത്? പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. ആ പരമമായ ജ്ഞാനത്തെ കുറിച്ച് അർജുനനോട് പറയാണ്, നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാണ്. കാരണം ഈ ഭൗതിക പ്രകൃതിയില് ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലാണ് എന്ത് സംഭവിക്കുന്നത്? ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തില് കുടുങ്ങി പോകുന്നത്. അത് ആര് മനസ്സിലാക്കി? ഈ ഋഷിമാര് മനസ്സിലാക്കി. അങ്ങനെ അവരെന്താണ്? അജ്ഞാനം നേടി അവരതിൽ നിന്ന് മോചനം നേടാനായിട്ട്, അതിൽ നിന്ന് മോചനം നേടി പരിപൂർണതയിലെത്താനായിട്ട് ആർക്ക് സാധിച്ചു? ഋഷിമാർക്ക് സാധിച്ചു. അങ്ങനെ അവർക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാൻ, പരിപൂർണത നേടാനായിട്ടും അവർക്ക് സാധിച്ചു. അപ്പൊ അത് ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാമെന്നിവിടെ പറയാണ്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സ്വാധർമ്മ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? എന്റേതിന് സമാനമായിട്ടുള്ള ആ ഭാവത്തെ, അതീന്ദ്രിയമായ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. അപ്പൊ അങ്ങനെ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തി എങ്ങനെയാണ്? സൃഷ്ടികാലത്ത് ജനിക്കുകയോ പിന്നെ അതേപോലെ തന്നെ പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയോ ചെയ്യുന്നില്ല. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും എവിടെ ഉണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാവില്ല. ഭൗതിക ലോകത്തിൽ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വരുന്നില്ല? നമുക്ക് ജനനവും മരണവും സംഭവിക്കുന്നില്ല. സൃഷ്ടിയുടെ സമയത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് വീണ്ടും നമ്മൾ ആകുലചിത്തനാവേണ്ടതായിട്ടും വരുന്നില്ല. എങ്ങനെയാണെങ്കിൽ ആ പരമമായ ജ്ഞാനത്തെ മനസ്സിലാക്കി ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാല്. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് എന്ത്? ജനനത്തിന് കാരണം. അപ്പൊ ബ്രഹ്മത്തിൽ നിന്നാണ്, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്രമായിട്ടുള്ള ഭൗതിക സത്ത, അതാണ് എന്തിനു കാരണം? ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നത് ആരാണ്? ഈ എന്താണ്? ബ്രഹ്മം. അതായത് ഭൗതിക പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതിയാണ് ഇവിടെ പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയാണ് എന്ത് ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്ത് നടത്തുന്നത്? സൃഷ്ടി നടത്തുന്നത്. അപ്പൊ അത് ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കാണ്. പക്ഷെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഭൗതിക പ്രകൃതിയാണ് എല്ലാം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ശരിക്കും എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എല്ലാവർക്കും ജന്മം കൊടുക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ആര് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ? ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു ഉദാഹരണം പറയുന്നത്, അരിക്കൂമ്പാരത്തില് തേളുമുട്ടയിടും. തേളുമുട്ടയിട്ട് കഴിഞ്ഞാല് ചിലര് കരുതെന്താണ്? അതിൽ നിന്ന് തേള് മുട്ടയിട്ടിട്ട് തേളിന്റെ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. അപ്പൊ ചിലവര് കരുതെന്താണ്? ആ അരിയിൽ നിന്നാണ് തേളിന്റെ കുഞ്ഞ് പറക്കണെന്ന് വിചാരിക്കില്ല. പക്ഷെ ശരിക്കും എന്താണ്? അതില് ഓൾറെഡി തേള് മുട്ടയിട്ടിട്ടുണ്ടാവും. അങ്ങനെ. പക്ഷെ അരിയിൽ നിന്നല്ല വരുന്നത്, തേള് ഓൾറെഡി അതിൽ മുട്ടയിട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ജീവാത്മാക്കളുടെ ഉൽപ്പത്തി പറയുന്നത്. കാരണം ഈ ഭൗതിക പ്രകൃതിയല്ല ശരിക്കും എന്ത് നടത്തുന്നത്? ഈ സൃഷ്ടി ഒന്ന് നടത്തുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എന്താ തോന്നുന്നത്? പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്, ഭഗവാൻ തന്നെയാണ്.
സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാൻ പറയാണ്, ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാവർക്കും, എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയില് ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ഭഗവാൻ തന്നെയാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അതായത് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവാണ് ഭഗവാൻ എന്ന് ഇതിലൂടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. എല്ലാത്തിന്റെയും എന്താണ് പറയാ, ജീവാത്മാക്കളുടെയും പിതാവ് ആര് തന്നെയാണ്? ഭഗവാനാണ്. കാരണം എല്ലാവർക്കും ആ ബീജം പ്രദാനം ചെയ്തത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവാഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. അപ്പോ എപ്പോഴാണോ ജീവാത്മാവിന് പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നത്, അപ്പൊ അതെന്ത് സംഭവിക്കുകയാണ്? ഈ 3 ഗുണങ്ങളാൽ ബന്ധനാകാണ് ചെയ്യുന്നത്. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും കൊണ്ട് ഈ ജീവാത്മാവ് ബന്ധനാകാണ് ചെയ്യുന്നത്. അവിടെ ബന്ധനത്തിൽ ആകാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വം, രജസ്, തമസ്. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നതോടുകൂടി ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? ഈ 3 ഗുണങ്ങളിലെ ഏതെങ്കിലും ഒന്നിലായിട്ട് ബന്ധനത്തില് ആകാണ് ചെയ്യുന്നത്. തത്ര സത്വം നിർമ്മലത്താത് പ്രകാശകമനാമയം സുഖസംഖ്യേന പ്രത്താതി ജ്ഞാന സംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇനി ഓരോ ഗുണത്തിന്റെ പ്രത്യേകതകൾ പറയാണ്. ഹരേ കൃഷ്ണ മാതാജി, എക്സ്ക്യൂസ് മീ. ഹരേ കൃഷ്ണ മാതാജി, മേർക്ക് നെറ്റ് കിട്ടുന്നില്ല. അവിടെ പ്രശ്നമുണ്ടോ? അതോ എനിക്ക് മാത്രമേ ഉള്ളൂ? അറിയില്ല. അവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ബാക്കി എല്ലാവർക്കും ഓഫ് ആയിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. ഹരേ കൃഷ്ണ. മാതാജി വീഡിയോ ഓഫ് ചെയ്തേക്കും. ഓക്കെ, എന്റെ പ്രോബ്ലം അല്ലല്ലോ. മാതാജിയുടെ പ്രോബ്ലം. എനിക്ക് ഇവിടെ ഒട്ടും ശബ്ദമില്ല. മാതാജിയുടെ പ്രോബ്ലം അല്ല, ഉഷ മാതാജിയുടെ പ്രശ്നമായിരിക്കും. നമുക്കിവിടെ കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ മാതാജി കിട്ടുന്നുണ്ട്, നമുക്കെല്ലാം കിട്ടുന്നുണ്ട്. ക്ലിയർ ആവും. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്താൽ കിട്ടുവോ? കിട്ടുമായിരിക്കും. ശരി, ഹരേ കൃഷ്ണ. ഞാൻ ഓഫ് ചെയ്തു മാതാജിയുടെ വീഡിയോ. ഹരേ കൃഷ്ണ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം എങ്ങനെയാണ്? പ്രകാശമാനമാണത്. പിന്നെ അതേപോലെ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഓരോ ഗുണത്തിന്റെയും പ്രത്യേകതകൾ പറയാണ്. ഇനി അപ്പൊ ആദ്യം സത്വഗുണത്തെ കുറിച്ച് പറയാണ്. സത്വഗുണം എങ്ങനെയാണ്? പ്രകാശമാനമായിട്ടുള്ളതാണ് സത്വഗുണം. പിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് എങ്ങനെയാണ് ബദ്ധരാക്കപ്പെടുന്നത്? സുഖത്താലും ജ്ഞാനത്താലുമാണ് അവരെ ബദ്ധരാക്കപ്പെടുന്നത്. കാരണം സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയാണ്? സത്വഗുണത്തിലുള്ളവര് ആരൊക്കെയാണ് സത്വഗുണത്തിൽ വരാനായിട്ട് വരുന്നത്? ബ്രാഹ്മണര് അല്ലെ, അങ്ങനെയുള്ളവരാണ് സത്വഗുണം. അവര് അറിവ് നേടിയവരായിരിക്കും അവര്. അപ്പൊ അവര് അറിവ് നേടിയവരായത് കൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തികമായിട്ടും ഒരു ഉയർന്ന ഒരു പൊസിഷൻ ആയിരിക്കും. അപ്പൊ അവർക്ക് എന്താണ്? കുറെ സൗകര്യങ്ങൾ, സുഖ സൗകര്യങ്ങൾ, ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അവർക്ക് എന്തുണ്ടാകും? അവർ ഇതേപോലെ തന്നെ ഒരു സമൂഹത്തിൽ ഒരു വിലയൊക്കെ അവർക്ക് ഉണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്തുണ്ടാകും? ചെറിയൊരു അഹങ്കാരം അവർക്ക് ഉണ്ടാവും അല്ലെ. കാരണം മറ്റുള്ളവരെക്കാളും ജ്ഞാനം കൂടിയവരാണെന്നുള്ള ഒരു ധാരണ അവർക്ക് ഉണ്ടാകും. പിന്നെ കുറെ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ കിട്ടുമ്പോ അവർ ആ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവരെന്താണ്? അവിടെ മതിമറന്ന് ജീവിക്കുക ചെയ്യുന്നത്. അങ്ങനെ അതിനാൽ അവരെ അവിടെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം
സത്വഗുണത്തിലുള്ളവര് അറിവുള്ളവരായിരിക്കും. അപ്പൊ അവർക്ക് അവരുടെ ജീവിത രീതിയൊക്കെ എന്താണ് കുറച്ചും കൂടി ഉയർന്ന രീതിയിലായിരിക്കും അവരുടെ വരുന്നത്. അപ്പൊ അവർക്ക് ആ സുഖത്തിൽ അവർ അനുഭവിച്ച് സുഖമൊക്കെ അനുഭവിച്ച് അജ്ഞാനത്തോടുകൂടി അവർ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനാൽ അവർക്ക് ബദ്ധരാക്കപ്പെടണം. അവർക്ക് വേറെ ഒന്നും പിന്നെ അവർ ചിന്തിക്കില്ല. കാരണം നല്ല സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ വേറെ ഒന്നിനെ കുറിച്ചും അവർ ആഗ്രഹിക്കില്ലല്ലോ. പരിപൂർണത നേടാനോ സാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കില്ല. ഈ സത്വഗുണത്തിലുള്ളവര് ചിന്തിക്കണമെന്നില്ല. കാരണം അവർ ഓൾറെഡി സുഖത്തിലാണ് അവരുടെ കാഴ്ചപ്പാടിൽ, അല്ലെ? അപ്പൊ അങ്ങനെയാണ് അവരെന്ത് ചെയ്യുന്നത്? ബന്ധിക്കപ്പെടുന്നത്. രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിബന്ധാതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് എത്രേ? രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോധിഷ്ഠ കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഈ രണ്ടാമത്തത് രജോ ഗുണം. രജോ ഗുണം എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. അളവറ്റ തൃഷ്ണ, ആഗ്രഹത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? രജോ ഗുണത്തിന്റെ പറയുന്നത് രജോ ഗുണം ഉണ്ടാകുന്നത്. അപ്പൊ ഈ രജോ ഗുണത്തിന്റെ ഫലമാണ് എന്താണ്? അളവറ്റ ആഗ്രഹങ്ങള്. അപ്പൊ ഈ ദേഹസ്ഥനായ ജീവാത്മാവിനെ ഭൗതികമായിട്ടുള്ള ഫലോധിഷ്ഠ കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പോ രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. എപ്പോഴും ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ അവര് ഈ ഫലോധിഷ്ഠ കർമ്മങ്ങളാൽ കുടുക്കിക്കൊണ്ടിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രജോ ഗുണത്തിലുള്ളവരെങ്ങനെയാണ്? അവരെപ്പോഴും അവരുടെ ആഗ്രഹങ്ങള്, ഇപ്പൊ അവർക്ക് ഇപ്പൊ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയ വണ്ടി മേടിക്കണം എന്നായിരിക്കും. ഒരു വീട് ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു വീട് മേടിക്കണം. അപ്പൊ അവരെന്താണ്? അതിനു വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും അവര്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എത്രത്തോളം അവർ കഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടാനോ ഒന്നും അവർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. അതിനു വേണ്ടിയിട്ട് അവർ ഫലോധിഷ്ഠമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ രജോ ഗുണത്തിലുള്ളവരെ ഫലോധിഷ്ഠ കർമ്മങ്ങളാൽ കുടുക്കിയിടാണ് ചെയ്യുന്നത് ഇവിടെ. തമസ്തജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാപി സന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോ ഇവിടെ എന്താ പറയണത്? മൂന്നാമത്തത് തമോ ഗുണത്തെ കുറിച്ച് പറയണം. തമോ ഗുണം എങ്ങനെയാണ്? അജ്ഞാനജന്യമായിട്ടുള്ളതാണ് തമോ ഗുണം. തമോ ഗുണം അജ്ഞാനജന്യമായിട്ടുള്ളതാണ് തമോ ഗുണം. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിന്റെ ഫലം എന്താണ്? പ്രമാദം, അലസത, നിദ്ര. ഇതൊക്കെ എന്തിന്റെയാണ് പറയണത്? തമോ ഗുണത്തിന്റെ. ഇതുകൊണ്ടാണ് തമോ ഗുണത്തിലുള്ളവരെ ബന്ധിക്കപ്പെടുന്നത്. ബദ്ധജീവാത്മാവിനെ ബന്ധിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ്? പ്രമാദം, അലസത, പിന്നെന്താണ് പറഞ്ഞത്? നിദ്ര. പ്രമാദം, അലസത, നിദ്ര എന്നിവ ഈ ജീവാത്മാവിനെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. അപ്പൊ അവരെന്താണ്? സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. തമോ ഗുണത്തിലുള്ള മെയിൻ ആയിട്ട് അവരെങ്ങനെയാണ്? അജ്ഞാനം നിറഞ്ഞവരായിരിക്കും. ഇതിന്റെ ഫലം എന്താണ്? ഭയങ്കര മടിയന്മാരാണ്, അലസന്മാരാണ്. നിദ്ര, ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇത് തമോ ഗുണത്തിലുള്ള. പിന്നെ അതുപോലെ തന്നെ അവര് കുറെ ഉറങ്ങുന്നവരായിരിക്കും, വളരെ കിടന്ന് ഉറങ്ങുന്നതായിരിക്കും. അതും ആരുടെ ഒരു സ്വഭാവമാണ്? തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ സത്വഗുണത്തില് എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. രജോ ഗുണത്തിലാണെങ്കിൽ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ്. തമോ ഗുണത്തിലാണെങ്കിലോ അലസത, ഉന്മാദം, നിദ്ര, ഇതുകൊണ്ടൊക്കെയാണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ മൂന്ന് ഗുണത്തിലുള്ളവരും മൂന്ന് തരത്തില് ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. സത്വഗുണത്തിലുള്ളവരെ ആണെങ്കിൽ സുഖം നൽകിക്കൊണ്ടാണ് അവർ സുഖം നൽകിക്കൊണ്ട് അവരെ ഇവിടെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവര് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കില്ല, ആ സുഖത്തിൽ ഇങ്ങനെ ലയിച്ച് ജീവിച്ചു പോകും. രണ്ടാമത്തത് രജോ ഗുണത്തിലുള്ളവരാണെങ്കിൽ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, കാരണം അവർ കഠിനാധ്വാനം ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും നോക്കാനുള്ള സമയം ആർക്കില്ല? രജോ ഗുണത്തിലുള്ളവർക്കില്ല. അപ്പൊ അങ്ങനെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് അവരെ ബന്ധിക്കുന്നത്. മൂന്നാമത്തത് തമോ ഗുണം. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ
അലസന്മാരും മടിയന്മാരും നിദ്ര ഉന്മാദം ഇത് അത്തരത്തിലുള്ളവരായതുകൊണ്ട് തന്നെ അവർക്കും എന്താണ് വേറെ ഒന്നും ചിന്തിക്കില്ല. അവരെപ്പോഴും ഉന്മാദാവസ്ഥയിലായിരിക്കും ആരുണ്ടാവുന്നത്, തമോ ഗുണത്തിലുള്ളവരിരിക്കും. അപ്പൊ 3 കൂട്ടരെ 3 തരത്തില് ഈ ഭൗതിക ലോകത്തില് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. രജസ്തമശ്ചാപി പൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും, ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ചിലപ്പോൾ എന്താണ്, സത്വഗുണം രജസ് തമസ് ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറാം, ചിലപ്പോ രജോ ഗുണം സത്വ തമോ ഗുണങ്ങളെ തോൽപ്പിക്കാം, ചിലപ്പോ തമോ ഗുണം ഈ സത്വഗുണത്തിനെയും രജോ ഗുണത്തിനെയും തോൽപ്പിക്കാം. അപ്പൊ ഈ 3 തമ്മിലുള്ള മത്സരം എന്താണ്, ഇതിൽ തമ്മിലുള്ള മത്സരം എപ്പോഴും നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ 3 ഗുണത്തിലുള്ള മത്സരങ്ങളും ഇങ്ങനെ നിലനിൽന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ എപ്പോഴാണോ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും എങ്ങനെ ഉണ്ടാകുന്നത്, ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോൾ, അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാണ് ചെയ്യുന്നത്. സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നത്. അതായത് സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി, സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തി എന്താണ്, തന്റെ പ്രവർത്തനങ്ങളിലും ബുദ്ധി വിഷയകമായ നേട്ടത്തിലും തൃപ്തനായിരിക്കും. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി താൻ ചെയ്യുന്ന പ്രവർത്തനത്തിൽ എന്തായിരിക്കും, തൃപ്തനായിരിക്കും. പിന്നെ ബുദ്ധി ഉപയോഗിക്കുന്ന കാര്യത്തിലൊക്കെ ആ വ്യക്തി എങ്ങനെയായിരിക്കും, സംതൃപ്തനായിരിക്കും. ആര്, സത്വഗുണത്തിലുള്ള വ്യക്തി. കാരണം ആ വ്യക്തിക്ക് എന്താ പറയാ, അതിനൊരു വീണ്ടും വീണ്ടും ആഗ്രഹം ഉണ്ടാവണമെന്നില്ല. ആ ചെയ്തത് തൃപ്തികരമായിട്ടായിരിക്കും. അത് അത്യാഗ്രഹം അല്ലെങ്കിൽ ഇനിയും അത് ചെയ്യണം, ഇതിനേക്കാളും നന്നാക്കണം എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. ആ ചെയ്തതിൽ എപ്പോഴും അവർക്ക് എന്തുണ്ടാവും, ഒരു സംതൃപ്തി ഉണ്ടാകും. ആർക്ക്, സത്വഗുണത്തിലുള്ളവർക്ക്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ കർമ്മം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഇനി രജോ ഗുണമാണ് നമ്മുടെ വർദ്ധിക്കുന്നതെങ്കിലോ അതിയായ ആസക്തി ഉണ്ടാകും നമുക്ക്. രജോ ഗുണത്തിന്റെ വേറൊരു പ്രത്യേകതയാണ് അതിയായ ആസക്തി. അതായത് സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആസക്തി, അത് എന്തിനാണ്, രജോ ഗുണത്തിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കളോടുള്ള അത്യാഗ്രഹം, നമുക്ക് എത്ര കിട്ടിയാലും ഇനിയും ഇനിയും വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ആർക്കാണ്, ഈ രജോ ഗുണത്തിലുള്ളവർക്കാണ് ഉണ്ടാവുക. അവർക്ക് എത്ര കിട്ടിയാലും തൃപ്തി ഉണ്ടാവാത്തൊരു സ്വഭാവമായിരിക്കും ആരുടെ, ഈ രജോ ഗുണത്തിലുള്ളവരെ. അവർക്ക് അതിയായ ആസക്തി ഉണ്ടാകും. പിന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനം, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തികൾ ചെയ്യുന്നത്. പിന്നെ അതിനു വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും അവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. അവർ ആഗ്രഹങ്ങള് അടക്കാനാവാത്ത ആഗ്രഹങ്ങളായിരിക്കും. പിന്നെ മോഹാവേശം, ഈ ലക്ഷണങ്ങളൊക്കെ ആരുടെയാണ്, ഈ രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച താമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. എന്താണ് പറയുന്നത്, കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവയാണ് പ്രകടമാകുന്നത്. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വർദ്ധിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മളിൽ എന്തുണ്ടാവില്ല, തേജസ് ഉണ്ടാവില്ല, നമുക്കൊരു ഉഷാറുണ്ടാവില്ല, ഒരു ഐശ്വര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ അകർമ്മണ്യത, നമുക്ക് കർമ്മം ചെയ്യാനായിട്ട്, നമുക്കൊരു പ്രവൃത്തിയും ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടാവില്ല. പിന്നെ പ്രമാദം, വ്യാമോഹം, നമുക്ക് ഒന്നിനും ഒരു താല്പര്യം ഇല്ലാത്തൊരവസ്ഥ, അതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്, തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണം. തമോ ഗുണത്തിലുള്ളവരിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അവര് കഠിനാധ്വാനം ചെയ്യാൻ പോട്ടെ, ഒരു കർമ്മം ചെയ്യാൻ പോലും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരൊന്നും ചെയ്യാതെ എന്താണ്, അവര് വെറുതെ ഇങ്ങനെ ചടഞ്ഞുകൂടി ജീവിക്കുകയായിരിക്കും ആര് ചെയ്യുന്നത്, ഈ തമോ ഗുണത്തിലുള്ളവര് ചെയ്യുന്നത്. അവർക്ക് ഒന്നിനോടും യാതൊരുവിധ താല്പര്യവും ഉണ്ടാകില്ല.
യഥാ സത്തേ പ്രവൃത്തേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമാവിതാം ലോകാനമാലാൻ പ്രതിപത്യത്തെ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. അപ്പൊ സ്വാത്വികരാണ് മരിക്കുന്നതെങ്കിൽ അവരെവിടേക്കാ പോകുന്നത്? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് അവര് പോകുന്നത്. സാത്വികര് മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. ആര് മരിക്കുമ്പോ? സ്വാത്വികരായിട്ടുള്ളവർ മരിക്കുമ്പോ, അതായത് ഉപരിലോകങ്ങളിലേക്ക് പോകും, ഋഷിമാരുടെ ലോകങ്ങളിലേക്ക് പോകും. രജസി പ്രളയം ഗത്വാ കർമ്മ സംഖ്യിഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനീഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുക. അപ്പോ രജോ ഗുണത്തിലുള്ളവര് മരണപ്പെടുകയാണെങ്കിൽ അവരെവിടെയാണ്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. എവിടെയാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരുണ്ടാകുന്നത്? എവിടെയാണ് ഉണ്ടാവുക? വ്യവസായം, ഭൂമിയില് അല്ലെ? ഇവിടെ ഭൂമിയിലാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരുണ്ടാകുക. അപ്പോ രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ അവരെവിടെ ജന്മെടുക്കുക? ഭൂമിയിലായിരിക്കും ജനിക്കുന്നത്. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ അവർ ആരായിട്ടാണ് ജന്മെടുക്കുന്നത്? മൃഗങ്ങളായിട്ട് വരുന്നത് അല്ലെ? അപ്പൊ മൃഗങ്ങളായിട്ട് പിറക്കേണ്ടതായിട്ട് വരും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജന്മമെടുക്കും. നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതില് ഒരു 90% അല്ലെങ്കിൽ 98%, 99% എങ്ങനെയാണ് വരുന്നത്? രജോ ഗുണത്തിലുള്ളവരാണ് അല്ലെ? നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ എല്ലാവരും ഏത് ഗുണത്തിലാണ് നമ്മൾ കൂടുതൽ നിൽക്കുന്നത്? രജോ ഗുണത്തിലാണ് അല്ലെ? തോന്നിയിട്ടുണ്ടോ? എല്ലാവരും രജോ ഗുണത്തിലല്ലേ നമ്മൾ കൂടുതൽ? ആണോ അല്ലേ? അപ്പൊ രജോ ഗുണാണ് നമ്മളിൽ കൂടുതൽ കാണുന്നത്. അതാണ് നമ്മൾ എന്താ ശ്രമിക്കേണ്ടത്? മാറ്റാനായിട്ട് നമ്മൾ ഈ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ രജോ ഗുണത്തിലുള്ളവരാണ് എവിടെ വന്ന് ജന്മം എടുക്കുന്നത്? ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നത്. രജോ ഗുണത്തോടെ മരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമായിട്ടുള്ളതാണ് സത്കർമ്മത്തിന്റെ ഫലം. സത്കർമ്മം എന്താണ്? സത്കർമ്മം രജോ ഗുണത്തെക്കാളും തമോ ഗുണത്തെക്കാളും ശ്രേഷ്ഠമായത് കൊണ്ട് തന്നെ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. കാരണം എന്താ പറയാ, സത്കർമ്മം ചെയ്യുന്നവരാരാണ്? സാത്വിക ഗുണത്തിലുള്ളവർ അല്ലെ? അപ്പൊ സാത്വിക ഗുണത്തിലുള്ളവര് ജ്ഞാനികളായതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങളും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്. പക്ഷെ രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്താണ്? ദുഃഖമാണ്. കാരണം രജോ ഗുണത്തിലുള്ളവര് എന്താണ് ചെയ്യുന്നത്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടിയില്ലെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ദുഃഖം വരും. അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എങ്ങനെയായിരിക്കും? ദുഃഖമായിരിക്കും അവർക്ക് കിട്ടുന്നത്. തമോ ഗുണത്തിലുള്ള പ്രവർത്തനമാണെങ്കിലോ മൗഢ്യവും അജ്ഞാനവുമാണ്. കാരണം അവര് ഒന്നും ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് തന്നെ അറിയില്ല അവരെന്താ ചെയ്യേണ്ടതെന്ന്. അവർ അങ്ങനത്തെ ഉള്ളൊരു അറിവും ഇല്ല, ചെയ്യാൻ അവർക്ക് ആഗ്രഹവും ഇല്ല. അങ്ങനെയുള്ളവരാണ് ആര്? തമോ ഗുണത്തിലുള്ളവർ. അപ്പൊ അതിന്റെ ഫലം എന്ന് പറയുന്നത് മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. ആരുടെ? തമോ ഗുണത്തിലുള്ളവരുടെ ഫലം എന്ന് പറയുന്നത്. തത്വ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവച പ്രമാദ മോഹ തമസോ ഭവതോ ജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥമായ ജ്ഞാനം. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് നമുക്ക് എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥമായ ജ്ഞാനം ഉണ്ടാകും. സത്വഗുണത്തില് യഥാർത്ഥമായ ജ്ഞാനം ഉണ്ടാകും. രജസിൽ നിന്ന് ലോഭം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾക്ക് ഭൗതിക കാര്യങ്ങൾ അല്ലെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് അതുണ്ടാകും. തമസിൽ നിന്ന് പ്രമാദം മോഹം
മൗഢ്യം ഇത് ഉണ്ടാകും. അപ്പൊ സത്വഗുണത്തിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? സത്വഗുണത്തിലൂടെ സാധിക്കും. രജസിൽ നിന്നോ ലോഭങ്ങള്, അതായത് നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, ഭൗതികമായിട്ടുള്ള അതൊക്കെയാണ് നമുക്ക് എന്ത് പറയാം, ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങള്, ധനം ഉണ്ടാക്കുക, നമുക്ക് കുറെ സ്വത്ത് സമ്പാദിക്കുക, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അതാണ് നമ്മൾ എന്തില് രജോ ഗുണത്തിൽ പറയണത്. തമോ ഗുണത്തിലാണെങ്കിലോ പ്രമാദം, മോഹം, മൗഢ്യം, ആലസ്യം ഇതൊക്കെയാണ് എന്തിന്റെ പറയണത്? നമ്മുടെ തമോ ഗുണത്തില് പറയണത്. അപ്പൊ ഓരോന്നിൽ നിന്നും സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനം കിട്ടും, രജോ ഗുണത്തിൽ നിന്ന് നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങള് നേടാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തമോ ഗുണത്തിൽ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? പ്രമാദം, മോഹം, മൗഢ്യം ഇതൊക്കെയാണ് എന്തുണ്ടാകുന്നത്? തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യാ ഗുണവൃത്തിസ്ഥ അഥോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ അടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഈ സാത്വിക സ്വഭാവികൾ എങ്ങനെയാണ്? അവര് ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസ സ്വഭാവത്തിലുള്ളവരോ ഭൂലോകങ്ങളിൽ ജീവിക്കും, ഭൂമിയിലാണ് അവര് ജന്മമെടുക്കുന്നത്. ഇനി തമോ ഗുണത്തിലുള്ളവരോ നരകങ്ങളിൽ പോയി നിപതിക്കും. തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിലേക്ക് പോകും, സാത്വിക സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും, രാജസിക സ്വഭാവത്തിലുള്ളവരോ ഭൂമിയിൽ വന്നിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്, ഭൂലോകത്തില് വന്നിട്ട് ജന്മമെടുക്കുകയാണ് ചെയ്യുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനു പശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഏതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. ഇതിവിടെ പറയുന്നത് ഏതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾ അല്ലാതെ വേറൊരു കർത്താവില്ല. എല്ലാ കർമ്മങ്ങളും ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മള് കർമ്മങ്ങൾ നടക്കുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഈ ഗുണത്തിന്റെ ഒക്കെ അതീതനായിട്ടുള്ള ഭഗവാനെ അറിയുക. ഈ ത്രിഗുണങ്ങളുടെ അതീതനായിട്ടുള്ള, ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയുകയും ചെയ്യുന്നവൻ എന്താണ്? ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു വ്യക്തിക്കാണോ ത്രിഗുണങ്ങളല്ലാതെ എല്ലാ കർമ്മത്തിനും വേറൊരു കർത്താവില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പിന്നെ ആ ത്രിഗുണങ്ങളുടെ അതീതനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഗുണേനേതാനത്തിത്യത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതാസ്വദിക്കാം. അപ്പോ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാല് ആ ജീവാത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കും? ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ എന്താസ്വദിക്കാൻ സാധിക്കും? അമൃതാസ്വദിക്കാം. അമൃതാസ്വദിക്കാന്ന് വെച്ചാൽ എന്താണ്? മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെ? ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാല്. ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് ആർക്കാണോ സാധിക്കുന്നത് ആ വ്യക്തിക്ക് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ എന്താ ആസ്വദിക്കാൻ സാധിക്കാണ്? അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അമൃതം ആസ്വദിക്കാന്ന് വെച്ചാൽ എന്താണ്? നമ്മള് മരണമില്ലാത്തൊരവസ്ഥ അത് ആസ്വദിക്കാനായിട്ട് സാധിക്കുമെന്നൂടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ മനസ്സിലാക്കിയതാണ് ആര്? ഋഷിമാരെന്ന് ഫസ്റ്റത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച കൈർലിംഗ്രേ സ്ത്രീൻ ഗുണാനേതാൻ തീതോ ഭവതി പ്രഭോ കിമാചാര
ഹിമാചാര കഥം ചൈസ്താത്രീൻ ഗുണാനാതിവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്തായിരിക്കും? അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് അയാൾക്ക് സാധിച്ചത്? അപ്പൊ ഒന്ന്, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, ത്രിഗുണങ്ങളെ അയാൾക്ക് എങ്ങനെയാണ് അതിക്രമിക്കാൻ സാധിച്ചത്? 3 ചോദ്യങ്ങളാണ് അർജുനോട് ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഒന്ന്, ആ വ്യക്തിയുടെ ലക്ഷണങ്ങള്, ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും, അതായത് പെരുമാറ്റം എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് അതിനെ അതിക്രമിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചത് എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവർത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠന്തി നേങ്കതേ സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയ പ്രിയോ ധീര തുല്യ നിന്ദാത്മ സംസ്തുതിഭിः മാനാപമാനയോസ്തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാ സ ഉച്യത്തെ. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയും ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അപ്പൊ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല? പിന്നെ അഥവാ അതിന്റെ അസാന്നിധ്യത്തില്, അപ്പൊ അത് ഉള്ളപ്പോ അതിനോട് വെറുപ്പില്ല, അത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് വേണമെന്നുള്ള ആഗ്രഹവുമില്ല. ഇപ്പൊ പ്രകാശമായാലും എന്താ പറയാ, പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തി, വ്യാമോഹം, ഇതിന്റെയൊക്കെ സാന്നിധ്യത്തില് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനോട് വെറുപ്പുമില്ല, അത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതിനോട് അത് വേണമെന്നുള്ള ആഗ്രഹവും ഇല്ല. അങ്ങനെയാണെങ്കിലും പിന്നെന്താണ്, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളില് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, ഇപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്നുളവാകുന്ന പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. ഇപ്പൊ എന്താ പറയാ, ആദി ഭൗതികം, ആദി ദൈവികം, ആദി ആധ്യാത്മികമൊക്കെ, അത് ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട് അതിൽ. അപ്പൊ അങ്ങനത്തെ പലതരത്തിലുള്ള പ്രകൃതിയിൽ നിന്നുളവാകുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക, നമുക്ക് അതൊന്നും നമ്മളെ ഭയപ്പെടുന്നില്ല, നമ്മൾ അതിനെ കുറിച്ചൊന്നും ഒരിക്കലും ബോധേഡ് ആകുന്നില്ല, നമ്മൾ അത് ചിന്തിക്കാതിരിക്കുന്നത്. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതനങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഉദാസീനനായിട്ട് അല്ലെങ്കിൽ അവയ്ക്ക് അതീതനുമായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നത്. ഇപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ എങ്ങനെയാണ് ഒരേ രീതിയിൽ ഒരേ ലെവലിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ല, പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നുമില്ല. പിന്നെ ധീരനാം, നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവൻ. അപ്പൊ നമ്മളെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും നമ്മൾ എങ്ങനെയായിരിക്കും? സമചിത്തനായിരിക്കും, ഒരേപോലെ ആയിരിക്കും. പിന്നെ ശത്രുമിത്ര ഭേദമില്ലാതെ, ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ ഒരേ ഭാവത്തോടെ നമ്മൾ കാണാം. നിരുദ്യമനുമായിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതൻ എന്ന് പറയാം. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. ആ മാനിച്ചാലും മറ്റുള്ളവര് മാനിച്ചാലും അപമാനിച്ചാലും യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. സ്വർണം കണ്ടാലും എന്താണ് പറയാ, മൺകട്ടയും കല്ലും പൊന്നും അല്ലാതെ എങ്ങനെയാണ് ഒരുപോലെയാണ് കാണുന്നത്. ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ ആയിരിക്കും. പിന്നെ കൊട്ടാരത്തിൽ കിടന്നുറങ്ങിയാലും എന്താണ്, തെരുവിൽ കിടന്നുറങ്ങിയാലും ഒരേ ഭാവത്തോടെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. ഒന്നിനോടും ഒന്നില്ല, പ്രത്യേകം ആഗ്രഹങ്ങളോ അതൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള വ്യക്തി എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പോ ഇനി എന്താ പറയുന്നത്? മൂന്നാമത്തെ ചോദ്യം അല്ലെ, അർജുനന്റെ മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? 2 ചോദ്യത്തിന്റെ ഉത്തരാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞത്. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു അർജുനന്റെ? മൂന്നാമത്തെ ഈ പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മ ഭൂയായ കൽപ്പതേ. അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നതെന്ന് ചോദിച്ചത് അല്ലെ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്നതിലൂടെ വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെ ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചത്? ഏത് സിറ്റുവേഷനിലും ഏതൊരു അവസ്ഥയിലും പിഴയ്ക്കാതെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ത്രിഗുണങ്ങളെ മറികടന്നിട്ട് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുക. അതാണ് മൂന്നാമത്തെ ചോദ്യം. എങ്ങനെയാണ് ആ വ്യക്തി ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചത്? എന്താണ്? പലതരത്തിലുള്ള സിറ്റുവേഷൻ നമുക്കുണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കത് ഭക്തിയുടെ സേവനം ചെയ്യേണ്ട രീതിയിൽ നമ്മൾ അത് അനുകൂലമാക്കി മാറ്റി ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുമെന്ന് ആര് പറയാണ് ഇവിടെ? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. എങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നാലും നമ്മൾ എന്ത് ചെയ്യില്ല? നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് പിന്മാറില്ല. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നതും ബ്രഹ്മപദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതെന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാകം അമൃതസ്യ ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖാസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഇങ്ങനെന്താ പറയുന്നത്? അമൃതം, അക്ഷയം, ശാശ്വതം. അമൃതം, അക്ഷയം, ശാശ്വതം, ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ പറയാണ്. അപ്പൊ അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും പിന്നെ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും അതെന്താണ്? വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം. ഇതെല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അമൃതമായിട്ടുള്ളതും ഭഗവാനാണ്, അക്ഷയമായിട്ടുള്ളതും ഭഗവാനാണ്, ശാശ്വതനായിട്ടുള്ളതും ഭഗവാനാണ്, ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും ആര് തന്നെ? ഭഗവാൻ. പിന്നെ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ ഇതെല്ലാതും ആരിലേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. എല്ലാതും ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറയണത് ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണ് അല്ലെ. നമ്മള് ഈ ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്? അപ്പൊ ഭക്തിയുടെ ഭക്തിയുത സേവനം. ഏത് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്യും. സേവനം എന്ന് പറയുന്നത് നമ്മള് എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തില് ഭക്തിയെ നമ്മള് 9 തരത്തിൽ പറയല്ലേ സേവനം. ഏതൊക്കെയാണത്? ശ്രവണം, കീർത്തനം, വന്ദനം, അർച്ചനം, ദാസ്യം, സഖ്യം, പാദസ്മരണം, ആത്മനിവേദനം. ലവായോ? അർച്ചനം, കീർത്തനം, വിഷ്ണു സ്മരണം, മൈത്രീഭാവം, പിന്നെ ആത്മനിവേദനം, പാദസേവനം, വിഷ്ണു സ്മരണം, എല്ലാം 9 കിട്ടിയോ? ദാസ്യം, സഖ്യം എല്ലാം പറഞ്ഞു. കിട്ടില്ലേ? ഹരേ കൃഷ്ണ. അത് ഇടയ്ക്കിട്ട് അപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കേട്ടോ.
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുടെ ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ലോകം 4. ആ പ- ശ്ലോകം 14. നാലാമത്തെ ശ്ലോകം അല്ലേ അത്? നാലാമത്തെ. ഏതാണ് ശ്ലോകം? 14-ന്റെ 4 മാതാജി. 14-ന്റെ 4. സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി താസാം ബ്രഹ്മമഹേദ്യോ നിരഹം ബീജപ്രദഃ പിതാ. ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആകെ എത്ര തരം ജീവാത്മാക്കളുണ്ട്? എത്രയാണ്? 84 ലക്ഷം. 84 ലക്ഷം ജീവാത്മാ. പിന്നെ അടുത്തത് ഭൗതിക പ്രകൃതി ഭൗതിക ത്രിഗുണങ്ങൾ ഏതെല്ലാം? ഗുണങ്ങൾ. സത്വം രജസ്തമോ. ആ സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? എങ്ങനെയാണ്? പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും, സുഖത്താലും ജ്ഞാനത്താലും കൊണ്ട്. ബന്ധിക്കപ്പെടാണ്. അടുത്തത് ശ്ലോകം 11-26 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താ പറയുന്നത്? ഏത് പരിസ്ഥിതിയിലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് മുന്നേറി ബ്രഹ്മപദത്തിൽ എത്തുന്നത് എങ്ങനെയെന്ന്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യണം. നമ്മളെ സിറ്റുവേഷൻ പല രീതിയിലുണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് മുടക്കാൻ പാടില്ല? ഭക്തി സേവനം. സേവനം മുടക്കാനായിട്ട് പാടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി. എത്ര വന്നാലും നമ്മൾ എന്ത് ചെയ്യാതിരിക്കാൻ പാടില്ല? ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മള് സേവനം വിടാൻ പാടില്ല എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി അല്ലേ? ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല നമുക്ക്. ആൻസറേ കറക്റ്റ് ആയിട്ട് ഒന്ന് പറഞ്ഞു തരാവോ? ഏതാണ് മാതാജി ഇപ്പൊ പറഞ്ഞത്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഏതിന്റെ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഏത് പരിസ്ഥിതി അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അതായത് 26-ാമത്തെ ഇതിന്റെ മീനിങ് മാതാജി അത്? 26-ാമത്തെ. താമസഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? താമസ സ്വഭാവം എങ്ങനെയാണ്? തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം, നിയന്ത്രിത തത്വത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് തന്നിഷ്ടം പോലെയാണ്. ഏറ്റവും വലിയൊരു ലക്ഷണം അജ്ഞാനായിരിക്കും. അവര് അജ്ഞാനികളാണ് അവര് കേട്ടോ. അജ്ഞാനികളാണ് ഇതൊക്കെ ചെയ്യുന്നതിന്റെ കാരണം. പിന്നെ ഇനിയുണ്ടോ? രാജസഭയുടെ ലക്ഷണങ്ങൾ. രാജസിക സ്വഭാവങ്ങൾ എങ്ങനെയാണ്? മതിയായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിന പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നിവയാണ് രജോഗുണ സ്വഭാവികളുടെ ലക്ഷണങ്ങൾ. രജോ ഗുണത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കില്ല. ഈ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. ലാസ്റ്റ് നടന്നില്ലെങ്കിൽ അവർക്ക് എന്തുണ്ടാകും? ദുഃഖം ഉണ്ടാകും. ജീവനെ അത് ഭൗതികമായ ബലോദിഷ്ട കർമ്മങ്ങളിൽ മുറുക്കിയിടുന്നു. അതെ. ഇനിയുണ്ടോ ക്വസ്റ്റ്യൻ? ഇല്ല. ബ്രഹ്മാവ് വാഴുന്ന ലോകം. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്?